ഗൈസ് വെൽക്കം ബാക്ക് ടു എഡ്ഡീസ് പ്രോ. അപ്പോൾ നമ്മൾ പുതിയൊരു ലൈവ് അല്ല വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കും വീഡിയോ ആണ്, ഞാൻ കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ വീഡിയോ ഇടുവോ വീഡിയോ ഇടുവോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് വീഡിയോ ഇട്ടുണ്ടായിരുന്നു, അപ്പം ഗെയിം പ്ലേ ഇടാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഉള്ള നമ്മുടെ കേഫ് ഗെയിമർ നമുക്ക് തന്ന അക്കൗണ്ടിലാട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു ഗെയിം പ്ലേ നമുക്ക് കളിച്ചിട്ടാന്ന് വിചാരിച്ചു. ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുത്ത് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ നേരെ ഏതോ ഒരു റാങ്കഡാണ് റാങ്കഡാണ് കേട്ടോ. റാങ്കഡ് നമ്മൾ ചൂസ് ചെയ്ത് നമ്മൾ കളിക്കാൻ വേണ്ടി ഇറങ്ങിക്കാൻ പറയുക. ഇറങ്ങിയിട്ട് തന്നെ എവിടെയെങ്കിലും നിൽക്കുകയാണ് തുറന്നു വരണം. ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ടാണ് കാണിക്കുന്നത്, ഇല്ലെങ്കിൽ 24 മണിക്കൂർ അങ്ങനെ ഉണ്ട്. അത്രയും കാണിച്ചുകൊണ്ടിരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ മതിയായിരിക്കും. കുറച്ച് സ്പീഡായിട്ട് ആവശ്യമുള്ള സമയങ്ങളൊക്കെ ഞാൻ എല്ലാവരും കാണിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ബെല്ലൈക്കൺ ഓണാക്കി വെച്ചേക്കുക. നമ്മൾ ഇഷ്ടം പോലെ പിടിത്താച്ച വീഡിയോസ് വരുന്നുണ്ട്. വീഡിയോ നിങ്ങൾ ഞാൻ തുടക്കമായതുകൊണ്ട് ആട്ടോ ഇങ്ങനെ പറയാൻ അറിഞ്ഞിട്ടുണ്ടാകുന്നുണ്ടോ. അപ്പോൾ എല്ലാവർക്കും വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മൾ നേരെ ഫ്ലൈറ്റ് ചെയ്യാൻ ഇറങ്ങി. നമ്മൾ ഏതോ ഒരു പട്ടിക്കാട്ടി പോയി ഇറങ്ങുന്നുണ്ട്. ആ ഭീമസക്തി പോയി ഇറങ്ങുന്നുണ്ട് വോയിസ്. അപ്പോൾ ഞാൻ ഇത് വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒന്ന് അറിഞ്ഞുകൂടെ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇമ്പ്രൂവ് ചെയ്തോളാം. ഓക്കെ, നമ്മളൊക്കെ ഇറങ്ങിയിട്ട് തോക്കൊക്കെ എടുത്ത് പറപ്പിച്ച് വിടുന്നുണ്ട്. ഞാൻ ആദ്യമേ തന്നെ വിചാരിച്ച് ടീമപ്പ് ആകാമെന്ന് വിചാരിച്ചിട്ടാണ്. ആൾക്കാരുമായിട്ട് ടീമപ്പ് ആയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി അങ്ങനെ ഒരു വീഡിയോ ഇടാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. സോ ഞാനിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ സാധനങ്ങളെല്ലാം എടുത്ത് പതിയെ നടന്ന് നടന്ന് സാധനങ്ങളെല്ലാം എടുത്ത് സ്പീഡിൽ കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ, ഞാൻ പതിയായിരുന്നു മൂടി. ഓക്കെ, അപ്പോൾ പതിയ സാധനങ്ങളെല്ലാം എടുത്ത് തോക്കൊക്കെ എടുത്ത് ലൂട്ടൊക്കെ പയ്യെ സെറ്റാക്കി നമ്മൾ അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കണം. ബാഗ് കിട്ടി ലെവൽ 2. അപ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് ഓടുമ്പോൾ തന്നെ എന്തോ ഒരൊച്ച കിട്ടും. അപ്പോഴത്തേന് ഇപ്പുറത്തോട്ട് പോയി നോക്കുമ്പോൾ ഒരുത്തൻ അവിടെ നിൽക്കുന്നു. ഇത് എങ്ങനത്തെ ജന്തുവാണ്? ഇത് എന്നാത്തെ ചാടുന്നോ? ബക്ക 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 ബക്ക. ഇത് ബഗ ബഗ ജന്തുവാണ് ഡോറ. ഒന്നുമില്ല, അനങ്ങുന്നുണ്ട്, പക്ഷെ വെടി വെക്കുന്നില്ല. അപ്പം ഞാൻ ഫ്രണ്ടാകാൻ വേണ്ടി ഞാൻ സെറ്റപ്പ് ചെയ്ത് കാണിച്ചു. കുറേ പ്രാവശ്യം സെറ്റപ്പ് ചെയ്ത് പോകൊണ്ടിരുന്നു. അതിന് പുള്ളി ഫ്രണ്ടായെന്ന് തോന്നുന്നു. അപ്പത്തേനും എന്താണ് പുള്ളി കിടന്ന് കാണിച്ചു. അപ്പത്തേനും ഞാൻ ഫ്രണ്ടായെന്ന് വെച്ചു, ഞാനും കൂടെ കിടന്ന് കാണിച്ചു. അപ്പത്തേനും ഉണ്ടോ അവൻ എന്നെ അടിക്കാണ്ടിട്ട്. ഞാൻ തലക്കെട്ട് രണ്ടെണ്ണം പൊടിച്ചു. മനപ്പുറം തലക്കെട്ട് അടിച്ചതല്ല, കിടന്നുകൊണ്ട് അടിച്ചതുകൊണ്ടും അവൻ്റെ തല മുമ്പിലായിരുന്നതുകൊണ്ടും അറിയാതെ ഹെഡ്ഷൂട്ടായി പോയി. എന്താണ് ചത്തിട്ടുണ്ടോ അപ്പം തന്നെ. പിന്നെ എൻ്റെ പട്ടിഷോ ഞാൻ തുടങ്ങി. ഞാൻ കൈ അടിക്കുന്ന ഇമോട്ടും ആ ഇമോട്ടും മറ്റേതെല്ലാം ഇട്ട് ചെറുക്കനെ അങ്ങ് വേർപ്പിച്ച് വിട്ടിട്ടുണ്ട് പ്ലീസ്. അതായത് ഞാൻ അവൻ്റെ ലൂട്ടൊക്കെ എടുത്ത് പതുകി അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി നോക്കുമ്പോഴത്തേനും വേറെ എപ്പോഴത്തെ അങ്ങനെ എവിടെ നിന്ന് വെടി വെക്കുന്ന ഒച്ചയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പതിയെ മെഡിക്കറ്റൊക്കെ അടിച്ചിങ്ങനെ നിൽക്കുകയാണ് പ്ലീസ്. മെഡിക്കറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇമോട്ട് ഇടുന്നുണ്ട്. ഇമോട്ടൊക്കെ ഇന്ന് കിട്ടിയതുള്ളൂ കേട്ടോ, ഒരു ഡ്രോപ്പിൽ നിന്ന് കിട്ടിയത്. അപ്പം കുറച്ച് പട്ടിഷൊക്കെ കാണും, നിങ്ങൾ എന്തായാലും ക്ഷമിക്കാം. ഓക്കെ, അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ കുറച്ച് പോകുമ്പോഴത്തേനും ഉണ്ട്. കുറച്ച് പോകുമ്പോഴത്തേനും ആ വീടിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരുത്തനോട് ഉണ്ടായിരുന്നു ഗുയിസ്. അപ്പം അവനെ കൊല്ലാമെന്ന രീതിയിൽ നമ്മൾ അവിടെ നിന്ന് പോകാൻ വേണ്ടി തുടങ്ങി. ഓക്കെ, എന്നിട്ട് അവിടെ നിന്ന് അവനെ ഫ്രണ്ടാക്കണം എന്ന് ആദ്യം ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ പിന്നെ അടിക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ ഫ്രണ്ടാക്കണം നടക്കത്തില്ല എന്ന് തോന്നി. പിന്നെ കുറേ ബോട്ടുകളാട്ടോ നമ്മുടെ അടുത്ത് കളിക്കാൻ വരുന്നത്. കൂടുതൽ ബോട്ടുകൾ, ഈ കളി ഫുള്ള് ബോട്ടുകൾ തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ കളിക്കാൻ പറ്റിയത്, ഇല്ലെങ്കിൽ റാങ്കിടൊക്കെ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ചാകണ്ട. ഓക്കെ, എന്നിട്ട് നമ്മൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ വേറൊരു ഇടത്ത് കണ്ടു, അതും ബോട്ടാണെന്ന് തോന്നുന്നത്. ഞാൻ കുറേ നേരം സെറ്റപ്പ് ആക്കി കാണിച്ചു, പക്�ഷേ അതിൽ നിന്ന് ബോട്ടല്ലായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ബോട്ടല്ലാന്ന് തോന്നുന്നു, കാരണം ബോട്ടാണെങ്കിൽ അപ്പോൾ അങ്ങനെയല്ല കാണിക്കുന്നത്. പിന്നെ സെറ്റപ്പ് കാണിച്ചപ്പോൾ ഇത് ബോട്ടാന്ന് തോന്നിയിട്ട് ഞാൻ ഇതിനെ അങ്ങ് കൊന്നേച്ചു. പിന്നെ നമ്മൾ കുറച്ചുകൂടെ ഇവിടെ നിന്ന് ലൂട്ടെല്ലാം എടുത്ത് സെറ്റാക്കിയിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഓടി മേളോട്ട് കിടപ്പോയി. അവിടെ നമ്മൾ ഒരാളെ കണ്ടില്ലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞാനിങ്ങനെ ഊട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. സിൻഹീലൊക്കെ വലിച്ചങ്ങ് പെവറാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അതിൻ്റെ ലൂട്ടുകളെല്ലാം എടുത്ത് വുഡ് പൊക്കറൊക്കെ എടുത്ത് പെവറാക്കി മേളോട്ടേക്ക് ജെല്ലുമ്പോഴേക്ക് കൊണ്ടിടാം. നീ കൊള്ളാമല്ലോ. അതാണ്ട് ഒരു ഏതോ ഒരു ചേച്ചി അവിടെ സ്വപ്നം കണ്ടുകൊണ്ടിരിപ്പുണ്ട്. പുള്ളി അനങ്ങാതെ നിൽക്കുകയായിരുന്നു ഈ സത്രയും നേരം. എന്നെ കണ്ടപ്പോഴേക്കും വെടി വെക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ തിരിച്ചും വെടി വെച്ചു. ഏതോ ബോട്ട് അങ്ങനെ ആയിരുന്നു തോന്നുന്നു. എന്തായാലും രണ്ടിടയ്ക്ക് ചത്തു. ഓക്കെ, പിന്നെ ഈ ലൈവിൻ്റെ ഈ ലൈവ് അല്ലല്ലോ ദൈവമേ, ഈ വീഡിയോൻ്റെ അടിയിൽ ആരും വന്ന് ബോട്ട് നൂബ് എന്ന കമൻറ്റുകളിടയിൽ അത് ഞാൻ നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പം ഇനി എന്നാ, അപ്പം ഇനി ഇവിടെ നിന്ന് ഗ്ലൂവാളൊക്കെ സെറ്റൊക്കെ ആക്കി പയ്യെ പവറൊക്കെ ആക്കി വരുന്നു. എല്ലാമൊക്കെ സെറ്റൊക്കെ ആക്കി വരുവാണ്. പിന്നെ ലൈവ് ഇനി ഇപ്പോൾ എപ്പോഴും ഇടാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം വീട്ടിലാണ് പഠിക്കുകയൊക്കെ ചെയ്യേണ്ടത്. 10th class അല്ലേ ഗോയിസ്, അതുകൊണ്ടാട്ടോ. ഓക്കെ, അപ്പത്തേനും ഞാൻ നോക്കുമ്പോഴത്തേനുണ്ട് 14% ചാർജ് ഉള്ളതെന്ന് പറഞ്ഞ് പണ്ടാര ഫോണിൻ്റെ ചാർജ്. അതുകൊണ്ട് എനിക്ക് മര്യാദ കളിക്കാനും പറ്റിയില്ല. വോയിസ് ലാഗ് അടിക്കാനൊക്കെ തുടങ്ങി, കാരണം റെക്കോർഡറോട് ഉണക്കി വെച്ചിട്ടുണ്ട്.
അവർ ഇൻഹിലറൊക്കെ അടിച്ച് അങ്ങ് മേളോട്ടൊക്കെ പറപ്പിക്കുകയായിരുന്നു. പറപ്പിച്ച് അങ്ങ് കിട്ടും. എന്നിട്ട് ഞാൻ മേളൊക്കെ ആളിലൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് പേടിയായിരുന്നു. കാരണം റാങ്കഡ് ആയതുകൊണ്ട് പിന്നെ എൻ്റെ ഞാൻ എപ്പോഴും ഈ അക്കൗണ്ട് ഇപ്പോൾ എനിക്കിപ്പോൾ അടുത്ത് കിട്ടിയതേ ഉള്ളൂ. ഈ അക്കൗണ്ട് നമ്മുടെ മച്ചാൻ നമ്മുടെ സബ്സ്ക്രൈബർ നമ്മുടെ കേഫ് ഗെയിമർ നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നൊരു അക്കൗണ്ടാണ്. അപ്പോൾ ഈ അക്കൗണ്ടിൽ അധികം റാങ്കും അത് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ പേടി കണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ നേരെ അങ്ങ് പീക്കിലോട്ട് പോയി. പീക്കിലോട്ടൊക്കെ പോയി സ്ഥലമൊക്കെ കണ്ട് എല്ലായിടത്തും ആളൊക്കെ ഉണ്ടോ എന്നൊക്കെ സ്കോപ്പൊക്കെ ചെയ്ത് ഞാൻ പത്തി ഇങ്ങനെ നോക്കിയൊക്കെ പോകുമായിരുന്നു ഗുയ്സ്. അപ്പോഴത്തേനും ഉണ്ട് ഇവിടെ ഒന്നും ആരെ കാണുന്നൊന്നുമില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പതിയെ ആകാശമൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അവിടെ ഏതൊക്കെ ലൂട്ട് ബോക്സ് കിടപ്പുണ്ട്. അപ്പോൾ ലൂട്ട് ബോക്സ് ഒക്കെ എടുത്താലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ടേക്ക് പറപ്പിച്ച് വിട്ടു. പിന്നല്ല അവിടെ എത്തിയപ്പോഴത്തേനും ഉണ്ട് ലൂട്ട് ബോക്സിൽ ഒരു കുന്തോ ഇല്ലായിരുന്നു ഗുയ്സ്. ഞാൻ ഇത് ഓവർ വോയിസ് ആട്ടോ ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് നേരത്തെ എല്ലാ കാര്യങ്ങളും അറിയാത്തത് ഞാൻ നേരത്തെ പറയും. ഓക്കെ, അപ്പോഴത്തേനും നമ്മൾ മേളിലോട്ട് കയറിപ്പോയി. മേളിലോട്ട് കയറിപ്പോയിട്ട് പിന്നെ എന്നാ പിന്നെ അവിടെ എല്ലാം പോയി എന്തൊക്കെയൊക്കെയോ കാണിച്ചു. ഞാൻ മറന്നുപോയി ഞാൻ എന്നാ കാണിച്ചത്, വീഡിയോ കാണുമ്പോൾ അറിയാം. ഓക്കെ, നമ്മൾ മേളോട്ടൊക്കെ പോയിട്ട് ലൂട്ടൊക്കെ എടുക്കുന്നുണ്ട് ഗുയ്സ്. ലൂട്ടൊക്കെ എടുത്ത് നമ്മൾ പതിയെ പറപ്പിച്ച് വിടുവാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഈ ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പകുതിക്ക് വെച്ച് കട്ടായി ഗുയ്സ്. കണ്ടില്ല, ചാർജ് ഇല്ലാന്ന് കാണിച്ചില്ലായിരുന്നു. പിന്നെ ചാർജ് ഇല്ലായിരുന്നു, വന്നിട്ട് ഫോൺ ഓഫ് ആയിപ്പോയി, അതുകൊണ്ട് ടവർ ആയിപ്പോയി. എന്തായാലും നമ്മൾ പിന്നെ സംഭവം ലൂട്ടൊക്കെ ചെയ്ത് ഇങ്ങനെ പോവുകയാണ് ഗുയ്സ്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പീക്കൊക്കെ വഴി ഇങ്ങനെ നടന്ന് നടന്ന് പെവറാക്കി പോവുകയായിരുന്നു ഗുയ്സ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോയി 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 കുറേ നേരം നടന്നു. ഇവിടെ എനിമീസിനെ ഒന്നും കാണാറില്ല. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഏതോ ഒരു തേങ്ങനെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവിടേക്ക് വന്നപ്പോഴും ഇതിലെ കൂടെ ഒരാൾ ഓടുന്ന നമ്മൾ കണ്ടായിരുന്നു. എന്നിട്ട് അത് കണ്ടിട്ട് വന്നതാണ്. അപ്പോഴത്തേ നോക്കൊണ്ട് രണ്ട് എനിമി രണ്ടുപേരെ ഞാൻ തീർത്ത് കളഞ്ഞു വെച്ചു. രണ്ട് ബോട്ടുകളായതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കൊള്ളാൻ പറ്റുന്നു. എങ്ങനെയൊക്കെ കൊന്നാലും പക്ഷേ ഈ ബോട്ടുകളല്ല എനിക്ക് ഒന്ന് കളിക്കാൻ തുടങ്ങിയ ആൾക്കാരൊക്കെ കളിക്കാൻ വന്നത്. ബോട്ടുകളാണെങ്കിൽ വാച്ചിങ് കാണിക്കത്തില്ലല്ലോ ഫ്രീഫയറിൽ, പക്ഷേ ഇത് വാച്ചിങ് കാണിക്കുന്നുണ്ട്. അതെന്തെങ്കിലും കോപ്പാകട്ടെ എന്ന് വിചാരിച്ചു ഞാൻ വല്ല നോക്കി എല്ലാവരും ലൂട്ടൊക്കെ സെറ്റാക്കി ബോട്ടാണല്ലോ അതുകൊണ്ടൊന്നും പേടിക്കേണ്ടതെന്ന് വെച്ച് പെവറാക്കി ഇങ്ങനെ നടന്നു പോയി. ഇതിൻ്റെ അകത്ത് നോക്കുമ്പോൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നും ഇല്ല. സോ ഞാനെല്ലാം ഇങ്ങനെ എന്തൊക്കെയൊക്കെ എടുത്ത് പിന്നെ അങ്ങ് പോയേച്ചു. പിന്നെ അവിടെ ഏതാ വണ്ടി കിടപ്പുണ്ടായിരുന്നു, ആ വണ്ടി കൂടെ തല്ലി പൊട്ടിച്ച് സെറ്റാക്കിയിട്ട് ഓടി. ഞാൻ ഫുള്ള് ബോട്ട്സ് ആണല്ലോ സീനിലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മെഡിക്കറ്റൊക്കെ അടിച്ച് ഇമോട്ടൊക്കെ ഇട്ട് നിൽക്കുമ്പോഴത്തേനും ഉടുത്ത എഡബ്ല്യൂ കൊണ്ട് ഒറ്റ അടി എൻ്റെ ലൈഫ് അങ്ങ് എത്തി. പിന്നെ ഞാൻ ഇപ്പുറത്തോട്ട് പറയുമ്പോഴത്തേനും ആണ്ടർ അവനെ അപ്പുറത്തുനിന്നൂടെ അടിച്ചു. എന്നിട്ട് ഞാൻ അപ്പത്തേന് തന്നെ ചത്തു. മ്യൂസിക്. അപ്പോഴേക്കും വെച്ചാൽ കളിക്കാറേ നല്ല പ്ലേയേഴ്സൊക്കെ ഉണ്ടെന്ന് കുറേ പേര് ഈ നൂബ് അക്കൗണ്ടിലൊക്കെ വന്ന് കളിക്കുന്നുണ്ട്. സോ നമ്മുടെ ഇവിടുത്തെ ബോട്ട് മാത്രം എല്ലായിടത്തും ഗുയ്സ് പ്ലെയറും വന്നു. അങ്ങനെ നമ്മൾ സത്തുപോയി ഗുയ്സ്. എന്തായാലും കുഴപ്പമില്ല, ഇതിൻ്റെ അടുത്ത് കുറച്ചേരും പുഷായിട്ടുണ്ടായി. കാരണം ഇതിൻ്റെ അകത്ത് ലെവലൊന്നും അധികം എത്തിയില്ല, റാങ്കൊന്നും അധികം എത്തിയിട്ടില്ല, എൻ്റെ അക്കൗണ്ടിൽ എത്തിയതൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഒരു 20-25 പ്ലസ് ഒക്കെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ആ എന്താണേലും നമ്മുടെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ആറാമത്തെ തേണി തേണി ഗുയ്സ്. നമ്മൾ ഈ കൊച്ചു വീഡിയോ എന്ന് പറയുന്നില്ല, അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. ഓക്കെ, ശരി എന്നാൽ പുതിയൊരു വീഡിയോയെ ലൈവായിട്ട് കണ്ടുകൂട്ടാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, സി യു, ഗുഡ് ബൈ. കത്തം സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടിപ്പുറത്താണ് ആ ബെല്ലൈക്കൺ ഓളിലോട്ടാക്കി വെക്കണം. എന്നാലേ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതുകൂടി ഓണാക്കി വെച്ചാലില്ല, നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ പോയിക്കോ. ടാറ്റ, ബൈ ബൈ, സി യു. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു എഡ്ഡീസ് പ്രോ. അപ്പോൾ നമ്മൾ വീഡിയോ അല്ല, ശേ ലൈവ് അല്ല, വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കോപ്പ്